ആ പിന്നെ കൂട്ട് ആ അത്രേ ഉള്ളു. അയ്യോ വലുതാകുമ്പോ ഞങ്ങൾക്ക് എന്തുണ്ടാക്കി തരും? പറ, എന്തുണ്ടാക്കി തരും? ചോക്ലേറ്റ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. ചോക്ലേറ്റ് ഒന്നും എനിക്ക് ഇഷ്ടമല്ല. വേറെ എന്തെങ്കിലും. ആ അത് കൊള്ളാം. അത് ബിരിയാണി ഞാൻ കൊള്ളാം. നല്ല പരിഹരിക്കും. തീരുമാനമുള്ളത്. പക്ഷെ കഴിക്കാൻ പറ്റുമോ? പൊറോട്ടയൊക്കെ അടിക്കൂ മീനുട്ടി? ഈ ദഹിക്കാത്ത സാധനമൊക്കെ കൊച്ചിന് വാങ്ങിച്ചു കൊടുക്കണ കൊച്ചിന്റെ ഡാഡിനെ പറഞ്ഞാൽ മതി. ബിരിയാണി വാങ്ങിച്ചു തരുമോ? ഒരു ഫുൾ ചിക്കൻ എടുക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ടോ? ഇതൊക്കെ അകത്തേക്ക് പോയാൽ തേക്കുമോ മീനുട്ടി? അതെ. അപ്പൊ അമ്മേ എന്തൊരു ചോദ്യം ചോദിച്ചാൽ അടിച്ചു നിന്നെ തിരിക്കണം പാപം. മാമനോട് ക്ഷമിക്കും മോളെ.